Hello friends, welcome back to my channel. ഞാനിപ്പോൾ ആതിരപ്പള്ളി വാട്ടർഫോൾസിലാണ്. ഇവിടുത്തെ കുറച്ച് വ്യൂസ് നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മളെ എൻട്രൻസിന്റെ മുന്നിൽ നിന്ന് കുറച്ച് ദൂരം നടന്നാൽ നമുക്ക് വാട്ടർഫോൾസിന്റെ അടുത്ത് എത്താം. തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിലാണ്. ഇവിടെ കുറേ ഫിലിമിന്റെ ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു. ബാഹുബലി ഈ വാട്ടർഫോൾസിൽ നിന്ന് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഞാനിപ്പോൾ കാണിച്ചു തരുന്ന ജനുവരിയിലെ വാട്ടർഫോൾസിന്റെ കണ്ടീഷനാണ്. നിങ്ങൾ ഇങ്ങോട്ട് വരാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ റെയിനി സീസണിൽ വരണേക്കും നന്നാവുക. ഇപ്പം ഇവിടെ ഡ്രൈ ആണ്, ഇവിടെ വെള്ളമൊക്കെ ഭയങ്കര കുറവാണ്. റെയിനി സീസൺ ആണെങ്കിൽ ഇവിടെ നിറച്ചും വെള്ളമായിരിക്കും. നല്ല ബ്യൂട്ടിഫുൾ ആയിരിക്കും കാണാൻ. ഇവിടെ കണ്ടൊരു ഷെഡ്. ആ ഷെഡ് ഹെവി റെയിൻഫോൾ ഉള്ളപ്പോഴും ഒന്നും പറ്റൂല. നിങ്ങളിപ്പോൾ താഴെ നോക്കുമ്പോൾ അവിടെ കുറേ ആളുകൾ നിൽക്കണ കാണുന്നില്ലേ? ഇതിൻ്റെ സൈഡിൽ കൂടെ ഒരു വഴിയുണ്ട്. ആ സൈഡിൻ്റെ താഴെ കൂടെ പോയി കഴിഞ്ഞാൽ നമുക്ക് വാട്ടർഫോൾസിൻ്റെ ഒരു ക്ലോസർ വ്യൂ കിട്ടും. ഈ പ്രാവശ്യം നമ്മൾ അങ്ങോട്ട് പോയിട്ടില്ല, കാരണം അങ്ങോട്ട് പോകാൻ കുറേ ദൂരം നടക്കണം. നിങ്ങൾ വരികയാണെങ്കിൽ നിങ്ങൾ അവിടെയും കൂടിയും പോയിക്കോളൂ കേട്ടോ. അവിടെ നല്ല ബ്യൂട്ടിഫുൾ വ്യൂ ആണ്. ഇതാണ് ചാർപ്പ വാട്ടർഫോൾസ്. ഇതിപ്പോൾ സമ്മർ സീസൺ ആയതുകൊണ്ടാണ് ഇങ്ങനെ. റെയിനി സീസണിലാണ് നല്ല ബ്യൂട്ടിഫുൾ ആണ് കാണാൻ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സോ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.